ഹായ്! ഇന്ന് പോകുന്നതേ അസേലിയ ഗാർഡൻ കാണാനാണേ. ഇത് ഈ സ്പ്രിംഗ് ടൈമില് പൂക്കുന്ന ചെടിയാണ്. ഇത് ടോക്കിയോയിലെ നെസു ഷ്രൈനിലാണ് ഉള്ളത്. അവിടെയില്ലേ 300 വർഷം പഴക്കമുള്ള ചെടികളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ ഏപ്രിൽ 1 മുതൽ ഏപ്രിൽ 30 വരെയാണ് ഫെസ്റ്റിവൽ ഉള്ളത്. ചുച്ച്രി മത്സുരി എന്നാണ് പറയുന്നത്. മത്സുരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെസ്റ്റിവലും ചുച്ച്ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസേലിയ ഫ്ലവർ അസേലിയക്ക് ജാപ്പനീസിൽ പറയുന്നതുമാണേ. അപ്പോൾ എൻട്രൻസ് ഫീസ് ഉണ്ട്. 800 എന്നാണ് വരുന്നത് ഒരാൾക്ക്. രാവിലെ 9 മുതൽ 5:30 വരെ നമുക്ക് കാണാൻ പറ്റും. ഈ അസേലിയ എന്നുള്ളത് ഒരു കുറ്റിച്ചെടിയാട്ടോ. ഇത് ഒത്തിരി നാളൊന്നും നിൽക്കില്ല. ഒരു 3 വീക്സ് മാത്രമേ നിൽക്കുള്ളൂ. ഇവിടുത്തെ അസേലിയ എന്ന് പറഞ്ഞാൽ ഒത്തിരി വെറൈറ്റി ഉണ്ട്. അത് ലേറ്റ് ഏപ്രിലും മിഡിൽ ഏപ്രിലും ഒക്കെ പൂക്കുന്ന ചെടികളുണ്ട്. എന്തൊരു ഭംഗിയാണ്, കണ്ടു നോക്കിയേ, ഭയങ്കര ഭംഗിയാണ് കാണാൻ. പിന്നെ ഇതൊരു അമ്പലം ആയതുകൊണ്ട് തന്നെ അത് ഒരു ഫെസ്റ്റിവലും നടത്തപ്പെടുന്നതുകൊണ്ട് ലോക്കലി അവൈലബിൾ ആയ ഫുഡുകളില്ലേ, നമ്മുടെ നാട്ടിലൊക്കെയുള്ള ഫുഡ് സ്റ്റോളൊക്കെ പോലെ, അതുപോലെ ജപ്പാനിലെ ലോക്കൽ ഫുഡിൻ്റെ ഫുഡ് സ്റ്റോളുകളൊക്കെ ഈ അമ്പലത്തിൻ്റെ പരിസരത്തൊക്കെ ഉണ്ട്, നിറച്ചുണ്ട്. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് എല്ലാവരും ഫാമിലിയായിട്ടും കുട്ടികളായിട്ടും ഒക്കെ അവിടെ സീറ്റൊക്കെ ഉണ്ട്. നമുക്ക് അവിടെയൊക്കെ ഇരുന്ന് വല്ല വാങ്ങിച്ചിട്ട് കഴിച്ചിട്ടൊക്കെ പോകാൻ പറ്റും. റെസ്റ്റ് എടുത്തിട്ട് പയ്യെ പോകാൻ പറ്റും. ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കേ. അത്രയല്ലേ. അപ്പോൾ ശരി, താങ്ക് യു.